പ്രിയപ്പെട്ടവരെ, സഖ്യസാഹിതി ക്രിയേഷൻസിൽ അവതരിപ്പിക്കുന്ന ബാലകഥാ വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നമ്മുടെ നാട്ടിലെ നാടോടി കഥകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. കുഞ്ഞുങ്ങളുടെ മനസ്സ് കണ്ട കുട്ടികളുടെ കഥാകൃത്ത് ABV കാവിൽപ്പാട് അദ്ദേഹത്തിന്റെ ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന പുസ്തകത്തിൽ നിന്ന് ഞങ്ങൾ നിങ്ങൾക്കായി കഥകൾ അവതരിപ്പിക്കുന്നു. നമ്മുടെ ബാല്യകാലത്തിലേക്ക് നിങ്ങളെ കുറച്ച് സമയത്തേക്കെങ്കിലും കൂട്ടിക്കൊണ്ടുപോകാൻ ഈ കഥകൾക്ക് കഴിയുമെന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ പൂർണ്ണ സഹകരണം ഞങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും കമന്റും ഷെയറും ഒക്കെയായി പ്രതീക്ഷിച്ചോട്ടെ. കൊച്ചുകുട്ടത്തി പയറൊത്തു. പണ്ട് പണ്ട് 2 ചങ്ങാലിപ്രാവുകൾ ഉണ്ടായിരുന്നു. ജ്യേഷ്ഠത്തിയായ ചങ്ങാലിയെ അനുജത്തി ചങ്ങാലിയെ കൊച്ചുകുട്ടത്തി എന്നാണ് വിളിച്ചു വന്നത്. ഒരു ദിവസം ജ്യേഷ്ഠത്തി എവിടെ നിന്നോ കുറച്ച് പയറുമണി ശേഖരിച്ചു വന്നു. തന്റെ അനുജത്തിയായ കൊച്ചുകുട്ടത്തിയോട് ആ പയർ മുഴുവൻ വറുത്തു വെക്കാൻ പറഞ്ഞ് ജ്യേഷ്ഠത്തി തീറ്റ തേടി പറഞ്ഞു. കൊച്ചുകുട്ടത്തി പയർ മുഴുവൻ വറുത്തു വെച്ചു. തീറ്റ തേടിക്കഴിഞ്ഞ് തിരിച്ചെത്തിയ ജ്യേഷ്ഠത്തി കൊച്ചുകുട്ടത്തി വറുത്തു വെച്ച പയറുമണികൾ എത്രയുണ്ടെന്ന് നോക്കി. അവൾ കോപം കൊണ്ട് ജ്വലിച്ചു. കാരണം പയർ പകുതി കണ്ടു കുറഞ്ഞിരിക്കുന്നു. അവൾ ദേഷ്യത്തോടെ കൊച്ചുകുട്ടത്തിയോട് ചോദിച്ചു, കൊച്ചുകുട്ടത്തി കള്ളത്തി, പയർമണി പകുതി നീ തിന്നോ? ജ്യേഷ്ഠത്തിയുടെ ചോദ്യം കേട്ടപ്പോൾ കൊച്ചുകുട്ടത്തിക്ക് സങ്കടം വന്നു. അവള് പയറ് വറുത്തു വെച്ചതേ ഉള്ളൂ, ഒരൽപ്പം പോലും തിന്നുകയുണ്ടായില്ല. ഇല്ല ഇല്ല ജ്യേഷ്ഠത്തി, ഒരു മണി പോലും തിന്നില്ല. സങ്കടത്തോടെയുള്ള കൊച്ചുകുട്ടത്തിയുടെ മറുപടി കേട്ടിട്ടും ജ്യേഷ്ഠത്തി വിശ്വാസം വന്നില്ല. കള്ളത്തരം പറയുകയാണെന്ന് കരുതി സ്വന്തം അനുജത്തിയെ വർദ്ധിച്ച കോപത്തോടെ അവൾ ഒരു കൊത്തു കൊടുത്തു. മൂർച്ചയേറി അവളുടെ കൊത്തുകൊണ്ട് പാവം കൊച്ചുകുട്ടത്തി പിടഞ്ഞു മരിച്ചു. കുറെ ദിവസം കഴിഞ്ഞ് ചങ്ങാലിക്ക് വീണ്ടും കുറെ പയർമണികൾ കിട്ടി. ഇത്തവണ പയറ് വറുക്കാൻ അനുജത്തിയില്ലല്ലോ. അവൾ സ്വയം പയർ മുഴുവൻ വറുത്തു. വറുത്തു കഴിഞ്ഞ് നോക്കിയപ്പോൾ പയർ പകുതി കണ്ടു കുറഞ്ഞിരിക്കുന്നു. ചങ്ങാലിക്ക് എന്ത് സങ്കടമായെന്നോ. പയർ കുറഞ്ഞതിലല്ല, മറിച്ച് കാര്യം മനസ്സിലാകാതെ നിരപരാധിയായ തന്റെ കൊച്ചുകുട്ടത്തിയെ കൊന്നതിന്. പയറ് വറുത്താൽ കുറയുമെന്ന വസ്തുത മനസ്സിലാക്കിയ ചങ്ങാലിക്ക് സങ്കടം സഹിക്കുവയ്യാതായി. അവൾ ഇങ്ങനെ കരഞ്ഞു, കൊച്ചുകുട്ടത്തി അനുജത്തി പയറൊത്തു പയറൊത്തു, കുറുകുറു കുറുകുറു കുറുകുറു. വർഷങ്ങൾ നിരവധി കടന്നുപോയിട്ട് ഇന്നും ചങ്ങാലി തന്റെ അനുജത്തിയെ ഓർത്ത് ഇങ്ങനെ വിലപിക്കാറുണ്ട്.